ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ എഗ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: 3 മുട്ട, പെരിഞ്ചീരകം, കുരുമുളക്, ഗ്രീൻ ചില്ലി, ജിഞ്ചർ ഗാർലിക്, ഓയിൽ, ടൊമാറ്റോ, ഒനിയൻ, ഗരം മസാല, റെഡ് ചില്ലി പൗഡർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ആദ്യം തന്നെ പാൻ ചൂടായി അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് സവോള ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് സവോള വഴണ്ടി വരാനാണ്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് നന്നായി വഴറ്റണം. ഇതൊന്ന് പകുതി വഴണ്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഇടണം. ഇനി ഇതെല്ലാം നന്നായി വഴണ്ടി വരുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഹാഫ് ടേബിൾ സ്പൂൺ, ഒരു നുള്ള ഗരം മസാല, കുരുമുളകും പെരിഞ്ചീരകവും ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാൻ. ഇത് നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 1 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുമ്പോൾ തക്കാളിയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിലാണ് സവോളയെല്ലാം വെന്ത് വരുന്നത്. ഇപ്പോൾ സവോളയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല എക്സ്ട്രാ. എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്യാം. ഞാൻ മുട്ട നടുവേ മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് മുട്ടയിൽ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് മുട്ടയിൽ നന്നായി പിടിക്കണം. അതിനുവേണ്ടി കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുകയാണ്. 5 മിനിറ്റ് ഇപ്പോൾ മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞു. ഇനി അരപ്പെല്ലാം മുട്ടയിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ടേസ്റ്റിയാണ്. താങ്ക് യു.